അസ്സലാമലൈക്കും. ഞാൻ ഇവിടെ വന്നിട്ടുള്ളത് ഒരു തേങ്ങാച്ചോറിൻ്റെ റെസിപ്പിയാണ്. അപ്പം മലപ്പുറത്തുകാരുടെയൊക്കെ ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ് തേങ്ങാച്ചോറ്. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് തേങ്ങാച്ചോറാണ് കേട്ടോ. അപ്പോൾ റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുന്നേ ഇതുവരെ എൻ്റെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിനുകൂടെ ബെൽ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും. അപ്പോൾ നമ്മുടെ തേങ്ങാച്ചോറ് റെസിപ്പി എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ്: ഞാൻ ഒരു ചിരകിയ തേങ്ങ ഒരു അരമുറിയാണ് കേട്ടത്, അപ്പോൾ അതെടുത്തിട്ടുണ്ട്. പിന്നെ ഉലുവ, പിന്നെ ചെറിയ ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഒരു 2 പിടി ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. നമ്മുടെ അരിക്കനുസരിച്ച് കണക്കിനൊക്കെ നോക്കിയെടുക്കുക. അപ്പോൾ ഞാനിതാ ഒരു 3 ഗ്ലാസ് അരിയോളം എടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിലെ ആളനുസരിച്ച് കണക്ക് കൂട്ടി നമുക്ക് അരി എടുക്കാം. അപ്പോൾ ഞാനൊരു കുടുക്ക എടുത്തിട്ടുണ്ട്. ഞാൻ അതിലാണ് കേട്ടോ വെക്കാറ്. അപ്പോൾ ഞാനൊരു കുടുക്ക എടുത്ത് അതിലേക്ക് അരി കഴുകി വൃത്തിയാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കാണ്ട്. അപ്പോൾ ഒരു 2-3 സ്പൂണ് ഉലുവ മതി. അത് നമുക്ക് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചിരകി വെച്ച അരമുറി തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കൈ വെച്ചിട്ട് തന്നെ. അപ്പോൾ ഇനി അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം ഞാൻ അതിൻ്റെ കണക്കനുസരിച്ച് ഒഴിച്ചു കൊടുക്കണേ, അല്ലെങ്കിൽ വെള്ളം കൂടി പോകാനും കുറയാനൊക്കെ സാധ്യത ഉണ്ട്. ഞാൻ വലിയൊരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഒന്നുകൂടി മിക്സ് ചെയ്തിട്ട് ഉപ്പ് കുറവാണെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കുക. അപ്പം എനിക്ക് ഉപ്പ് കുറവായിട്ട് തോന്നി, അപ്പോൾ ഞാൻ വീണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വെച്ചിട്ട് കത്തിച്ച് കൊടുക്കാം. അപ്പോൾ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വന്നിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ തേങ്ങാച്ചോറ് ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇതാ വെള്ളമൊക്കെ ചെറുതായിട്ട് നന്നായിട്ട് വറ്റി വരുന്നുണ്ട്. ഇനിയും വറ്റാനുണ്ട്, വേവാനും ഉണ്ട് ചോറ്. അപ്പോൾ നമ്മളിത് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് ചെറിയ തീയിലാക്കാൻ ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ഇത് ചെറിയ തീയിൽ വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഇനിയും ഒന്ന് കുക്ക് ചെയ്യാണ്ട്. അപ്പോൾ നമ്മുടെ തേങ്ങാച്ചോറ് ഇതാ ഞാൻ ഗ്യാസിൽ നിന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള തേങ്ങാച്ചോറ് ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഒന്ന് കണ്ടില്ലേ, നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മനസ്സിലാവും നമുക്ക്. അപ്പോൾ ഇത് വേവ് ഏറാതെയും നല്ല വേവില്ലാതെയും ഒന്നും പറ്റില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടണം, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ കണ്ടില്ലേ, ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തേങ്ങാച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പിയാണ് തേങ്ങാച്ചോറ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ബീഫൊക്കെയാണ് ഒന്നുകൂടി നല്ലത്. അപ്പോൾ ഞാൻ ചിക്കൻ കറിയാണ് വെച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം. അപ്പോൾ അതിൻ്റെ കൂടെ ഞാനൊരു സാലഡും വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ തേങ്ങാച്ചോറ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവരോടും അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.